കേരളത്തിന്റെ വടക്കേ അതിർത്തിയായ കാസർഗോഡ് കർണാടകത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ്. പ്രകൃതിരമണീയമായ ചന്ദ്രഗിരി പുഴ പട്ടണത്തെ ചുറ്റി വളഞ്ഞൊഴുകുന്നു. വൃക്ഷനിബിഡമായ കുന്നിൻപുറങ്ങളും താഴ്വാരങ്ങളും വയലുകളും ദീർഘവും മനോഹരവുമായ കടലോരവുമുള്ള ഇവിടെ പ്രാചീന സംസ്കാരത്തിൻ്റെ അംശങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും പുരാതനമായ 10 മുസ്ലിം ദേവാലയങ്ങളിലൊന്നായ മാലിക് ദിനാർ പള്ളി പഴമ വിളിച്ചോതുന്ന ഒരു വാസ്തുശില്പ മാതൃകയാണ്. കന്നഡ, തുളു, കൊങ്ങിണി, മലയാളം എന്നീ ഭാഷകൾ സംസാരിക്കുന്ന ജനസമൂഹം അധിവസിക്കുന്ന കാസർഗോഡ് സപ്തഭാഷാ സംഗമഭൂമി എന്നാണ് അറിയപ്പെടുന്നത്. തുലാപ്പത്തോടെ തെയ്യങ്ങളുടെ വരവായി. ഗ്രാമീണരുടെ രാപ്പകലുകൾ തെയ്യക്കോലങ്ങൾ ഉറഞ്ഞു തുള്ളുന്ന സന്തോഷകരമായ ആഘോഷവേളകളാകുന്നു. കമുകിൻ തോട്ടങ്ങളും ഫലവൃക്ഷങ്ങളും തെങ്ങി നിറഞ്ഞ സസ്യപ്രകൃതി ആധുനിക നാഗരികതയ്ക്ക് വഴിമാറി പുതിയ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നു. ജില്ലാ തലസ്ഥാനമായ കാസർഗോഡ് ഇന്നൊരു തിരക്ക് പിടിച്ച അങ്ങാടിയായി മാറിയിരിക്കുന്നു. നഗരഹൃദയത്തിൽ നിന്ന് 24 കിലോമീറ്റർ അകലെ സീതങ്കോളിക്കടുത്തുള്ള കിളിങ്കാർ എന്ന നാട്ടിൻ പുറത്തെ പുരാതനമായ തുളു ബ്രാഹ്മണ ഗൃഹമാണ് നടുമന തറവാട്. അവിടുത്തെ കാരണവർ 74-കാരനായ ഗോപാലകൃഷ്ണ ഭട്ട് ഇന്നറിയപ്പെടുന്നത് സായിറാം ഭട്ട് എന്നാണ്. സായിറാം ഭട്ടിന്റെ വീടിന്റെ വരാന്ത പ്രഭാതം മുതൽ സന്ദർശകരെ കൊണ്ട് സജീവമാകുന്നു. പലതരം ആവശ്യങ്ങളും ആവലാതികളുമായി അദ്ദേഹത്തിന്റെ ഉപദേശം തേടിയെത്തുന്നവരാണിവർ. അവരിൽ ദുഃഖിതരും രോഗികളും തൊഴിൽ രഹിതരും കിടപ്പാടമില്ലാത്തവരും ഭാഗ്യാന്വേഷികളുമുണ്ട്. സ്വീകരണമുറിയിലെ ക്ലോക്കിലേക്ക് നോക്കി ഒരു നിമിഷം അദ്ദേഹം ധ്യാനനിരതനാകുന്നു. തുടർന്ന് പ്രവാചക ശബ്ദത്തിൽ പ്രശ്നങ്ങൾക്ക് പ്രതിവിധി നിർദ്ദേശിക്കുന്നു. അവ അക്ഷരം പ്രതി സത്യമാകുന്നു. പ്രസന്നവദനായ സായിറാം ഭട്ട് ഈ ജനക്കൂട്ടത്തെ മരുന്നും മന്ത്രവും നൽകി നല്ല വാക്കു പറഞ്ഞ് സാന്ത്വനിപ്പിക്കുന്നു. എല്ലാവരും സന്തുഷ്ടരായി മടങ്ങുന്നു. പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്ന ഒരു ദിനചര്യയാണിത്. ഹനുമാൻ സ്വാമിയാണ് സായിറാം ഭട്ടിന്റെ ഉപാസനാമൂർത്തി. പഴയ നാട്ടുരാജ്യമായിരുന്ന മായിപ്പാടി രാജവംശത്തിലെ ആസ്ഥാന വൈദ്യന്മാരും മാന്ത്രികന്മാരുമായിരുന്നു പരമ്പരാഗതമായി സായിറാം ഭട്ടിന്റെ കുടുംബക്കാർ. മായിപ്പാടി കൊട്ടാരത്തിന്റെ രാജകീയ പ്രൗഢി ഇക്കാലത്തും നിലനിന്ന് പോരുന്നുണ്ട്. കൃഷിക്കാരാണ് ഭട്ടിന്റെ പൂർവികർ. ഒന്നാം തരം കൃഷിക്കാരനാണ് സായിറാം ഭട്ട്. സൂര്യൻ ഉദിച്ചാൽ സ്വന്തം കൃഷിയിടത്തിൽ സ്വയം നട്ടുനനച്ചു വളർത്തുന്ന ഫലസസ്യ വൃക്ഷങ്ങളെ ശുശ്രൂഷിക്കാൻ ഏതു തിരക്കിലും അദ്ദേഹം സമയം കണ്ടെത്തുന്നു. പബ്ലിക് റോഡ് വെച്ചാൽ ഗവൺമെൻറ് റോഡ്, അതിൻ്റെ സൈഡിൽ നടാനുള്ള ചെടി ഇത് കൊല്ലം ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നടും. അപ്പോൾ മരം മുറിച്ച് തീരുമ്പോൾ ഇത് നമുക്ക് ഉണ്ടാവണം റോഡിൻ്റെ സൈഡിൽ. പ്ലാവ് ഒരു ചക്ക ഒരു കുടുംബത്തിന് ഒരു നേരം ഒരു ദിവസത്തെ ഭക്ഷണം കിട്ടിയ പോലെ ആവും. മാവ് അതുപോലെ തിന്നുന്ന സാധനം. ഇത് റോഡിൻ്റെ വെള്ളയിൽ നട്ടെങ്കിൽ കണ്ടാൾ പറിച്ചു തിന്നു. എല്ലാം മുറിച്ച് വിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും നട്ട് ഉണ്ടാക്കാം. നമ്മൾ സ്വന്തം സ്ഥലത്തിൽ നട്ടെങ്കിൽ നമുക്ക് മാത്രമേ കിട്ടൂ.
അത് നമ്മളോട് കേൾക്കണം പറിക്കണമെങ്കിൽ. ഇതാണെങ്കിൽ ആർക്കും പറിച്ചു തിന്നാലോ, അവരെ സ്വന്തം പോലെ പറിച്ചു തിന്നാലോ. അങ്ങനെ എല്ലാ കൊല്ലവും ഇതുപോലെ ചെടിയാക്കിയിട്ട് റോഡിൻ്റെ സൈഡിൽ നടും. നട്ടവന് കൂലിയും കൊടുക്കും ഇവിടുന്ന്. ഈ പ്രകൃതി സ്നേഹിയുടെ തൊടിയിൽ അദ്ദേഹത്തിൻ്റെ ലാളനയേറ്റ് പലതരം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും എന്നും വിളഞ്ഞു നിൽക്കുന്നു. ഒപ്പം പശുക്കളെയും ശ്രദ്ധാപൂർവം അദ്ദേഹം പരിപാലിച്ചു പോരുന്നു. സാമൂഹ്യപരമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന തൻ്റെ ഗ്രാമത്തിൽ അദ്ദേഹം ഒരു സ്കൂൾ സ്ഥാപിച്ചു. ഈ UP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് യൂണിഫോമും പുസ്തകങ്ങളും ഭക്ഷണവും സൗജന്യമായി നൽകി വരുന്നു. 6ാം ക്ലാസ്സിലെ കന്നഡ പാഠപുസ്തകത്തിൽ സായിറാം ഭട്ടിനെക്കുറിച്ച് ഒരു പാഠമുണ്ട്. ഭട്ടിൻ്റെ ജീവിത സന്ദേശം കുരുന്നു മനസ്സുകളിലേക്ക് പകർന്നു നൽകാൻ ഈ പാഠഭാഗം ഉപകരിക്കുന്നു. സ്വാമിയുടെ കുട്ടിക്കാലത്ത് തന്നെ പിന്നെ ജീവിത ദർശനത്തിന് മാർഗദർശകമായിട്ട് ഒരു ഗുരുവിനെ കണ്ടെത്തുന്നുണ്ടല്ലോ. കണ്ട്, അതെ. ആ ഗുരുവിലേക്ക് നയിച്ച സംഭവം ഒന്ന് ഓർമ്മിക്കാമോ? ഓർമ്മിക്കാലോ. അത് ആദ്യത്തെ ഗുരുവല്ലേ. അയാൾ IKP ശർമ്മ, IK പത്മനാഭ ശർമ്മ പേര്. അയാൾ എൻ്റെ ആദ്യത്തെ ഗുരു. അയാൾ ഒരു കാലത്ത് ഈ ഇന്ത്യയുടെ ഇലക്ഷൻ തുടങ്ങിയപ്പോൾ ആദ്യത്തെ ഇലക്ഷനിൽ നിന്ന ആളത്. ഈ ഇലക്ഷൻ പ്രചാരത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെ അടയും വന്നു. ആടെ അയാൾ രാത്രി തങ്ങി, ഒരു 5 or 6 ദിവസം തങ്ങി. അയാൾക്ക് യോഗാഭ്യാസിയാണ്, ആയുർവേദ ഡോക്ടർ. പുലർച്ചയ്ക്ക് അയാൾ ഈ പൂജാമുറിയിലാണ് യോഗാഭ്യാസം ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ നേരെ പുറത്ത് കിടക്കുന്നത്. ഈ അമ്പലത്തിൽ ഇങ്ങനെ വാതിലിനൊരു ചെറിയൊരു തുരവുണ്ടാവും. ആ തുരവിൻ്റെ താഴെ തന്നെ ഞാൻ കിടന്നിട്ടുണ്ട്. ഇയാൾ അകത്ത് എന്തോ ഒച്ച കേട്ട പോലെ എനിക്ക് പെട്ടെന്ന് ഞെട്ടിപ്പോയി. എണിച്ചിരുന്നു. ഈ ഈല കൂടി നോക്കുമ്പോൾ ഇയാളകത്ത് ഈ ശീർഷാസനം ചെയ്യുന്നുണ്ട്, ശീർഷാസനം നിന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് വലിയൊരു അത്ഭുതമായിട്ട് തോന്നി. തല താഴോട്ട് കാലം മേലോട്ടായിട്ട് അത്ഭുതം തോന്നി. പെട്ടെന്നൊരിക്കൽ തല ഈ വാതിലിന് കുറച്ച് മുട്ടിപ്പോയി. അയാൾക്ക് അറിഞ്ഞു അതൊരു നല്ല സംഭവമെന്നേ കണക്കാക്കണം. അറിഞ്ഞ പാട് അയാൾ മെല്ലെ പുറത്ത് വന്നിട്ട് ചോദിച്ചു, ആരത്? ഞാൻ. എന്തിനു നോക്കിയത്? അല്ല, എനിക്കെന്തോ ഉള്ളിലൊരു അത്ഭുതം കണ്ടു അങ്ങനെ നോക്കിയത്. അത് അത്ഭുതമൊന്നും അല്ല മോനെ, ഞാൻ യോഗാഭ്യാസിയാണ്, യോഗാഭ്യാസം ചെയ്യുന്നു. ബാ നീ പുറത്തിരിക്കേണ്ട, എൻ്റെ അടുത്ത് വന്നിട്ടിരിക്കുക എന്നല്ലേ അയാളെടുത്തൊരു മുമ്പിൽ ഇരുത്തിയിട്ട് അയാൾ യോഗാഭ്യാസമെല്ലാം ചെയ്തു. അതിനെല്ലാം ശരിക്കും കണ്ട് ഞാൻ. എനിക്കും അതിനോട് താല്പര്യം തോന്നി, പഠിക്കണമെന്ന് തോന്നി. അയാൾ ഇങ്ങോട്ട് ചോദിച്ചു, നീ പഠിക്കുന്നോന്ന് ചോദിച്ചു. നിങ്ങൾ പഠിപ്പിക്കുകയാണെങ്കിൽ ഞാൻ പഠിക്കുന്നില്ല. അങ്ങനെ എൻ്റെ അച്ഛനോട് അയാൾ കേട്ട് സമ്മതം വാങ്ങി. നിങ്ങൾ മോനെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നു എത്തുന്നു. മോന് വിദ്യാഭ്യാസത്തിനെ നിങ്ങൾ നിർത്തി. അച്ഛൻ നിർത്തിയത് വേണ്ട ഇനിയെന്ന്. 8ാം ക്ലാസ്സിൽ നിർത്തി ഞാൻ. നിർത്തിയപ്പോഴേ ആയിരിക്കും ഇത്. ഇപ്പോൾ വിദ്യാഭ്യാസം ഇല്ലല്ലോ, ആടെ നിർത്തിയല്ലോ, ഇനിയും പിന്നെ ഇതങ്ങ് പഠിക്കട്ടെ വൻ. അച്ഛൻ സമ്മതിച്ചു. അന്നത്തെ കാലത്ത് ആർക്കും പൈസൻ്റെ വളരെ കഷ്ടം, ഇഷ്ടം പോലെ കാശ് ഇല്ല ആരെങ്കിലും. അപ്പോൾ അച്ഛൻ്റെ മനസ്സിൽ തോന്നി ചിലവില്ലാണ്ട് ഒരു വിദ്യ പഠിക്കുന്നെങ്കിൽ പഠിച്ചോട്ടെന്ന് തോന്നി. അങ്ങനെ അയാളെ കൂടെ മംഗലപുരം പോയി. അയാൾ മംഗലപുരക്കന്ന കങ്കനാടി. ആടെ പോയിട്ട് അയാളെ കൂടെ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ കാലം അയാളെ കൂടെ യോഗാഭ്യാസം പഠിച്ചു. അപ്പോൾ ഇയാൾ ആയുർവേദ വൈദ്യരല്ലേ, ഈ പഴയ വേരും കായും എല്ലാം ഇടിച്ച് പൊടിച്ചു കൊടുക്കണം. കഷായത്തിനും ചൂർണത്തിനെല്ലാം വേണ്ട മരുന്നെല്ലാം പൊടിച്ചു കൊടുക്കണം. അത് പൊടിച്ചു കൊടുക്കുമ്പോഴല്ലേ ഇത് ഇന്നതിനുള്ളത്, ഇത് ഇന്നതിനുള്ളതെന്ന് അയാൾ പറഞ്ഞു കൊടുക്കും. പൊടിക്കുന്ന പണിയല്ല എനിക്കുള്ളത്, അരക്കുന്നതോ പൊടിക്കുന്നതല്ല എനിക്കുള്ളത്.
അയാളെ കൂടെ ഓടിച്ചിട്ട് ആയുർവേദവും പഠിച്ചു. അന്ന് എനിക്കത് ഇഷ്ടമില്ലാത്തതാണെങ്കിലും എനിക്ക് വേണ്ടി യോഗാഭ്യാസം മാത്രം പഠിക്കേണ്ടി വന്നു. അയാൾ അത് മാത്രമായിട്ട് പഠിപ്പിക്കുന്നില്ല, ഇതും പഠിക്കണമെന്നില്ല. ആയുർവേദവും അയാളെ കൂടെ കുറേ ഭാഗമെല്ലാം പഠിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇനി ഇത്ര മാത്രം പോരാ നിനക്ക്, നീ കളരി പഠിക്കണമെന്ന് പറഞ്ഞു. എനിക്ക് ആടെ ബോളാറ്, മംഗലാപുരം ബോളാറ് എന്നൊരു സ്ഥലമുണ്ട്. ആടെ അശോക വ്യായാമശാല, ആടെ നിന്നെ കൊണ്ട് കൂട്ടുന്നത്. ആടെ കളരിയും സർക്കസും പഠിപ്പിക്കും. ഓറ് പഠിപ്പിക്കുന്നതിനെല്ലാം പഠിച്ചു. ഓരോ കൂടെ തുളുനാടൻ കളരിയുമായി, കേരള കളരിയുമായി, കുറേ സർക്കസുമായി, ആയുർവേദ വൈദ്യവുമായി, യോഗാഭ്യാസവുമായി. പിന്നെ ഈ IKP ശർമ്മ മാന്ത്രിക വിഭാഗം നല്ലപോലെ അറിയാം. വെറും വൈദ്യം മാത്രമല്ല, വൈദ്യത്തിൻ്റെ കൂടെ ഏത് മരുന്ന് കൊടുക്കുമ്പോഴും മന്ത്രിച്ചിട്ടേ കൊടുക്കും. അതിന് അയാൾ ശാസ്ത്രവിധിയും പറഞ്ഞു കൊടുത്തു. മന്ത്ര ഔഷധം, ഏത് ഔഷധം കൊടുക്കുമ്പോഴും അതിൻ്റെ കൂടെ മന്ത്രം ചേർത്താൽ അതിന് ഗുണം നന്നാവും, ഇരട്ടി ഫലം കിട്ടുകയില്ലെന്ന് അത് പറഞ്ഞു കൊടുത്തു. അതിൻ്റെ ഒരു ഭാഗം കുറേ മന്ത്രങ്ങളെല്ലാം ഈ രോഗത്തിനുള്ളതും മറ്റേ പലതും പറഞ്ഞു കൊടുത്തു. അതും പഠിച്ചു. പിന്നെ അതിനോട് നല്ല താല്പര്യം തോന്നി. അതെല്ലാം ഒക്കെ കൂട്ടിയിട്ട് ഇപ്പോൾ ഒരു കെട്ടായിട്ട് ഇങ്ങനെ ഉണ്ട്. പിന്നെ ഈടെ ക്ലാസ് തുടങ്ങി. 25 കൊല്ലം ഞാൻ കളരി മാസ്റ്ററായിരുന്നു. കളരി, യോഗാഭ്യാസവും ഇതെല്ലാം പഠിപ്പിച്ചു. ഇങ്ങനെയുണ്ട് എൻ്റെ ഇതുവരെയുള്ള നിലവാരം. കഴിഞ്ഞ 10 വർഷത്തിലേറെയായി മുടങ്ങാതെ എല്ലാ ശനിയാഴ്ചയും അദ്ദേഹം ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തി വരുന്നു. അലോപ്പതി, ആയുർവേദം എന്നീ വിഭാഗങ്ങളിലായി 5ഓളം വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. ചികിത്സ മാത്രമല്ല, മരുന്നും തികച്ചും സൗജന്യം. 300-ലേറെ രോഗികൾ ആഴ്ച തോറും ചികിത്സ തേടി ഇവിടെ വന്ന് സുഖമായി മടങ്ങുന്നു. എൻ്റെ മകൻ ദീപകിൻ്റെ ഫൈനൽ എക്സാമിനേഷൻ FDSന് UK പോയി പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യേണ്ടതിന് വേണ്ടിയിട്ട് അവൻ UK പോയി. UK പോകുമ്പോൾ ഏകദേശം ഞാനൊരു 3 ലക്ഷം റുപ്യ എടുത്ത് ബാങ്ക് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. 3 മാസം കഴിഞ്ഞിട്ട് ഇവൻ പരീക്ഷയും പാസ്സായി. 3 മാസം കഴിഞ്ഞിട്ട് ഇവന് ഒരു ജോബ് അവിടെ കിട്ടിയില്ല. 2-3 ഇൻ്റർവ്യൂ കഴിഞ്ഞു, അതിലൊന്നും ജോബ് കിട്ടാതെ കൊണ്ട് ആ പാടെ അവൻ തിരിച്ചു വരേണ്ട ഘട്ടത്തിലെത്തി. അപ്പോൾ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ കഴിയുന്നത് വേഗം വരുന്നത്, കുറേ ലോണെല്ലാം എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ വരുന്നത് നല്ലതെന്ന് തോന്നുന്ന കാര്യമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ശരി, പിന്നെ വേറെ വഴിയില്ല. അതിൻ്റെ ഇടയിലാണ് ഉസ്താദ് എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു സ്വാമിയുണ്ട്, ആ സ്വാമിയെ പോയി കണ്ടാൽ ഇത് ശരിയാക്കും നിങ്ങളുടെ പ്രോബ്ലം അല്ലെന്ന് പറഞ്ഞു. അങ്ങനെ സ്വാമിയെ കാണാൻ വേണ്ടി വന്നു. ഞാൻ സ്വാമി എന്നോട് ചോദിച്ചു എന്താ സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ മകൻ അവിടെ ഇതായിട്ട് ഞാൻ കുറച്ച് ലോണെല്ലാം എടുത്തിട്ടുണ്ട്, ആ ലോണൊന്നും എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇവന് ജോബ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാം ശരിയാവുമായിരുന്നു, ജോബ് കിട്ടിയിട്ടില്ല. അപ്പോൾ പറഞ്ഞു അത് പ്രശ്നമൊന്നുമല്ല, അത് നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട് 2ാമത്തെ ദിവസം തന്നെ മകൻ്റെ ഫോൺ വന്നു, ഇനി ഞാൻ വരുന്നില്ല, എനിക്ക് ജോബ് കിട്ടി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വളരെ ഹാപ്പി ആയിരുന്നു. ഏതായാലും സ്വാമിയൊന്ന് കണ്ടു കളയാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ സ്വാമി എന്നോട് പറഞ്ഞു, എല്ലാ ശനിയാഴ്ചയും ഇവിടെ ക്യാമ്പ് നടത്തുന്നുണ്ട്, അന്ന് വരാൻ പറ്റിയെന്ന്, വളരെ നല്ലതായിരുന്നു. അങ്ങനെ അന്ന് മുതൽക്ക് ഞാൻ തുടർച്ചയായിട്ട് ഈ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 10 വർഷത്തിൽ കൂടുതലായി. പ്രേതബാധയേറ്റ ഒരു വിദ്യാർത്ഥിനി സായിറാം ഭട്ടിനെ കാണാൻ അവിടെ വന്നു. നിഷ്കളങ്കയായ ആ പെൺകുട്ടിയുടെ കണ്ണിലേക്ക് ഭട്ടൊന്ന് നോക്കിയതേയുള്ളൂ. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി പ്രവഹിക്കാൻ തുടങ്ങി. അവളിൽ ആവേശിച്ച ആ ദുർഭൂതത്തെ മാത്ര നേരം കൊണ്ട് അദ്ദേഹം ഉച്ചാടനം ചെയ്തു. സ്വാമി ഇപ്പോൾ മന്ത്രശക്തിയുടെ കാരണം പറഞ്ഞു. അതെ. അപ്പം സ്വാമി ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇരുന്ന് ഒരാൾക്ക് വേണ്ടിയിട്ട്, ഒരു രോഗിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കളവ് മുതൽ മോഷണം പോയ മുതലിനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ ഒരു മന്ത്രം ജപിക്കുന്നു. അതിന്റെ ഫലം എങ്ങനെയാണ് കാണുന്നത്? അതിനൊരു ഉദാഹരണം പറയാൻ പറ്റുമോ? പറയാം. തെക്കില് പഴയ പാലമില്ലേ, ആ പാലത്തിൻ്റെ ഇക്കരയിൽ ഒരു അബ്ദുല്ല എന്നൊരു വയസ്സന് താമസമുണ്ട്. ഇപ്പോൾ ഇല്ല, അയാൾ മരിച്ചു. അയാളുടെ മകൻ ദുബൈയിലായിരുന്നു. ദുബൈയിൽ അയാൾക്ക് എന്തോ സൂക്കേട് പറ്റിയിട്ട് കോമയായി. കോമ ആകുമ്പോൾ ആടുത്ത ഡോക്ടർ പറഞ്ഞു ഇത് ശരിയാക്കാൻ പറ്റില്ല എന്ന്. ഈ കോമ സ്ഥിതിയിൽ ഇന്ത്യക്ക് കൊണ്ടുവരാനും പറ്റില്ല, വിമാനത്തിൽ എടുക്കില്ല.
അത് ഒന്നുകിൽ ഡെഡാകണം ഇല്ലെങ്കിൽ സുഖമാണോ, രണ്ടല്ലാണ്ട് കൊണ്ടുവരാൻ പറ്റില്ല. കോമയായിട്ട് മാത്രം, കോമ ആയെങ്കിൽ ശ്വാസം മാത്രം ഉണ്ടാവും, ബാക്കി എല്ലാ അംഗാംഗങ്ങളോ ചലനമൊന്നും ഉണ്ടാവില്ല. കൊപ്പര അബ്ദുൽ ഹാജി എന്നൊരാളുണ്ട്. അയാൾ പറഞ്ഞു ഈ അത്രയെല്ലാം നോക്കാനല്ല നേരെ സ്വാമിൻ്റെ അടുത്തേക്ക് പോവാ, ആളിപ്പോൾ ശരിയാക്കി തരുമെന്നില്ല. അങ്ങനെ ഈടെ വന്നു. ഈടെ വന്ന പാട് ഈ വയസ്സം പൊട്ടിക്കരഞ്ഞ് എല്ലാം വീണ് തെരഞ്ഞിട്ട് എന്തെല്ലോ ആയിപ്പോയി. അധ്വാനിച്ച് തിന്ന ഒറ്റ മകനുള്ളത്, പിന്നൊരു മകന് ഒരു കാലില്ല. അപ്പോൾ ഈ സ്ഥിതിയിൽ ജീവിക്കാൻ വേറെ വഴിയില്ല. പൊട്ടിക്കരഞ്ഞു. ഞാൻ എന്തെല്ലോ തല അടിക്കുന്നത്, എന്തെല്ലോ ചെയ്യുന്നത്, ഒരു മാനസിക രോഗി പോലെ കളിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞത്, നിങ്ങൾ അനങ്ങാണ്ടിരിക്കുക, ഈ കളിയിലൊന്നും നിങ്ങളെ മോന് ശരിയാവില്ല, ഞാനിപ്പോൾ നിങ്ങളെ മോനെ എണിപ്പിക്കാന്നില്ല. അതെങ്ങനെ എണിപ്പിക്കുന്നത് നിങ്ങൾ എങ്ങനെയെന്ന് ചോദിക്കണ്ട, ഞാൻ എണിപ്പിക്കാം. ഇപ്പോൾ ഒരു 8 മിനിറ്റ് കഴിയട്ടെ, ഞാനിപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നേ. 8 മിനിറ്റിലായിട്ടില്ല, എന്നാലും ഞാൻ അകത്ത് പോയിട്ട് അതിനെന്തോ ഞാൻ പഠിച്ചതിന് എന്തോ ചെയ്തു. അതിന് അത് മാന്ത്രിക വിഭാഗം. ഞാൻ ആരാധിക്കുന്ന ആ ദൈവത്തിൻ്റെ ശക്തി അത്. ഞാൻ പുറത്ത് വന്നിട്ട് അയാളെ കയ്യിൽ എന്തോ ഒരു പ്രസാദം കൊടുത്തു, ഇത് കയ്യിൽ വെക്ക്, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിൻ്റെ മകനെ വിളിച്ചു നോക്ക്, ഇവിടുന്നേ ഫോൺ വിളിക്ക്, ഇപ്പോൾ കിട്ടും അത് എന്താണെന്ന് നോക്കാം. പിന്നെ നിങ്ങളെ മകന് ആരോ പുറത്തിന് 3 അടി കൊടുക്കും, ആ 3ാമത്തെ അടി കിട്ടുമ്പോൾ നിങ്ങളെ മോനിക്കും, അവൻ്റെ കോമയെല്ലാം പോവും. അത് നിങ്ങൾ അറിഞ്ഞു നോക്കിക്കോന്നല്ലേ. അരമണിക്കൂർ ഇരിക്കുക, അത് ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ നോക്കാമെന്നല്ലേ. അത് കൊടുത്തു. അരമണിക്കൂറാകുമ്പോൾ ഇയാൾ വിളിച്ചു മകന്, ഞങ്ങളെ ഫോണിൽ വിളിക്കണം അത്രേ. വിളിച്ചിട്ട് ചോദിച്ചു, നേരെ മകനെന്നെ ഫോണെടുത്തു, ഈ കൊമയായ മോനെൻ്റെ ഫോണെടുത്തു. ഇപ്പം എന്തായി മോനെന്ന് ചോദിച്ചു. എന്തില്ല ഇപ്പം, ആരോ ഒരാൾ വന്നിട്ട് എൻ്റെ പുറത്തിന് 3 അടി കൊടുത്തു, എനിക്ക് കിടന്നത് മതിയെന്നില്ലേ. എനിക്ക് പെട്ടെന്ന് അടി വീഴുന്നതെല്ലാം ശരിക്കും അറിഞ്ഞിന്, എനിക്ക് സഹിക്കാൻ കഴിയാതെ വേദന ഇപ്പോഴും ഉണ്ട്. ഞാൻ എണിച്ചു സുഖമായിരുന്നില്ല. എന്നിട്ട് ആ മോൻ പിന്നെ നാട്ടിലേക്ക് വന്നപ്പോൾ എന്നെ വന്നിട്ട് കണ്ട് എന്നോട് ആശീർവാദം വാങ്ങിയിട്ട് പോയി. മരിക്കുന്നത് വരെ ഓരോ മാസത്തിലൊരിക്കൽ വന്നിട്ട് സന്തോഷം പറഞ്ഞിട്ട് പോയിക്കൊണ്ടായി. ഈടുന്ന് ആ 3 അടി എന്തിനു വെച്ചാൽ ആടെ പോയിട്ട് അത് എത്ര പ്രവർത്തിക്കുന്നത് ഞാൻ നോക്കണം. അപ്പം ആ ഈടുന്ന് 3 അടി കൊടുക്കണമെന്നില്ല, ശരിക്കും 3 അടി ആടെ വീണിന്. ആ അടി അല്ലെങ്കിൽ എണിക്കൂല. ഏഴ് മാസത്തിൽ എൻ്റെ കിടാവ് ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ ആക്കണമെന്ന് പറഞ്ഞ്, ഇല്ലെങ്കിൽ 2ഉം പോകുമെന്ന് പറഞ്ഞ് വീണ ഡാക്ടർ. അപ്പോൾ ഞാൻ ഇയാളോട് വിളിച്ച് ബേജാറ് പറയുമ്പോൾ ഇയാൾ അരമണിക്കൂറിൻ്റെ ടൈമാണ് എനിക്ക് ഡാക്ടർ പറഞ്ഞു, അരമണിക്കൂറിൻ്റെ ഓപ്പറേഷൻ ആക്കില്ല 2ഉം പോകും. അപ്പോൾ ഞാൻ ഇയാളോട് വിളിച്ച് പറഞ്ഞ്, അയാൾ പറഞ്ഞ് നീ ഇപ്പോൾ പോകണ്ട, അരമണിക്കൂർ കഴിഞ്ഞ് നീ പോയിട്ട് ഒപ്പിട്ട് കൊടുത്തോന്ന് പറഞ്ഞ്. ആടെ പോയിട്ട് പറയുമ്പോഴേക്ക് ഡാക്ടർ പറഞ്ഞ് ഗർഭപാത്രം തുറന്ന് കിടാവ് ഉള്ളിൽ പോയിന് ഒരു വിഷമവും ഇല്ല, നീ എന്ത് ചെയ്തിട്ട്? ഞാൻ എന്തും ചെയ്തിട്ടില്ല, ഞാൻ അവിടെ പോകേണ്ടടുത്തുനിന്ന് ബേജാറ് പറഞ്ഞ് ഒപ്പിടാനും വേണ്ടി ഞാൻ വന്നു. ഇപ്പോൾ ഒപ്പിട്ട് വന്നില്ലാന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഒപ്പിടണ്ട, ഒരു പ്രശ്നമില്ല, കൊണ്ടുപോയിക്കോളി, അഡ്മിറ്റ് പോലും ആക്കണ്ട, പോയിക്കോളി എന്ന് പറഞ്ഞു. ആക്കട ഇന്ന് പോലും ഇയാളെത്തിപ്പോൾ SLC പരീക്ഷ എത്താൻ പോകുന്നുണ്ട്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ ഈ പ്രദേശത്ത് ജനങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. സ്വന്തം ചിലവിൽ ഇവിടെ കുഴൽ കിണറുണ്ടാക്കി ഭട്ട് കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കി. ಸಮಯಟ್ಟು ನೀರು ಇದ್ದಂಡು ಇತ್ತೆ ಎಂಕ್ಲೆಗ್ ಸ್ವಾಮಿ ಕೊರ್ಪುನೆಟ್ಟು ನೀರು ಮಾತಾಡೆಗ್ಲ ಆಂಡು ಮಾತಾವಾಗ ಇಟ್ಲಾರು ಸಾಕಾಯ ಉಂಟು ಬೇರು ಇಂಕ್ಲೆಗ್ ಪೂರ ಮಾತ ಮಿಸಾನ ಅವ್ದು ಮಾತ ಕೊಡ್ತೇರಾರು ಅವೇ ಒಂದು ಉಪಕಾರ ಅಂದ್ರೆ ಸಕಾಯ ഗ്രാമത്തിലെ തൊഴിലില്ലായ്മയ്ക്ക് സായിറാം ഭട്ട് ഒരു പോംവഴി കണ്ടെത്തി. തയ്യൽ പഠിച്ച പെൺകുട്ടികൾക്ക് സൗജന്യമായി അദ്ദേഹം തയ്യൽ മെഷീൻ നൽകി.
അതിൻ്റെ ഗുണഭോക്താക്കളായ നിരവധി പെൺകുട്ടികൾ ആ ഗ്രാമത്തിലും അയൽ ഗ്രാമങ്ങളിലും അന്തസ്സോടെ ജോലിയെടുത്ത് കുടുംബം പുലർത്തുന്നു. സ്നേഹം, ലാളിത്യം, മനുഷ്യകാരുണ്യ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ഈ രംഗങ്ങളിലെല്ലാം തന്നെ ഏറ്റവും നല്ല മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ശ്രീ സായിറാം ഭട്ട് നമ്മുടെ സമൂഹത്തിന് നൽകി വരുന്നത്. അപ്പോൾ എനിക്ക് 6 മാസമായിട്ട് ജോലി തയ്യൽ പഠിച്ചിട്ടുണ്ടായി. മിഷൻ എടുക്കാൻ പൈസ ഇല്ലായിട്ടില്ല. ഞാൻ പഠിച്ചത് കണ്ടിട്ട് സ്വാമി എനിക്ക് മിഷൻ തന്നു. അപ്പം അതിൽ നെയ്ച്ചിട്ട് ഇനി ജീവിക്കാൻ പറഞ്ഞിട്ട് കൈനോട്ടം തൊഴിലാക്കി മഹാരാഷ്ട്രയിൽ നിന്നും വന്ന നാടോടി സംഘമാണ് ജോഡ്കല്ലിലുള്ള നരസണ്ണ കോളനിയിൽ തമ്പടിച്ചിട്ടുള്ളത്. കിടപ്പാടം പോലുമില്ലാതെ വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ മദ്യപാനവും മറ്റസാൻമാർഗിക പ്രവർത്തനങ്ങളുമായി അലഞ്ഞുതിരിഞ്ഞു നടന്നിരുന്ന ഇവരെ കുടിയിരുത്താൻ കോളനിയിൽ 11 വീടുകൾ ഭട്ട് നിർമ്മിച്ചു. ಪದಾಂಬುಜಕ್ಕೆ ಪೊಡಮಡುತ್ತ ವರ್ಣಿಪೆನಿ ಕಥಾಮೃತವ ಬಂದೆಯ ವೈಕುಂಠ ವಾಸ കേറിക്കിടക്കാൻ സ്വന്തമായി കൂരയില്ലാത്തവർക്ക് സായിറാം ഭട്ട് ഒരു അഭയകേന്ദ്രമാണ്. നിർമ്മാണം പൂർത്തിയാക്കിയ 182ാമത് വീടിൻ്റെ താക്കോൽദാന കർമ്മമാണ് ലളിതമായ ഈ ചടങ്ങിൽ നിർവഹിക്കപ്പെടുന്നത്. ഉമ്മയുടെ പേരെന്താ? ജമീല. എത്ര മക്കളാ ഉള്ളത് നിങ്ങൾക്ക്? 6. എത്ര ആണ് എത്ര പെണ്ണ്? 4 ആണും 2 പെണ്ണും. എന്താ ചെയ്യുന്ന കുട്ടികളൊക്കെ? കുട്ടികൾ എല്ലാം സ്കൂളിൽ പഠിക്കുന്നു. അപ്പൊ നല്ല വീട്ടിലായിരിക്കും വരുമാനമൊക്കെ? വരുമാനം ഇങ്ങനെ ഞാൻ ചിലവാക്കിയിട്ട് എന്തെങ്കിലും. നിങ്ങൾ എത്ര വീടി കെട്ടു? ദിവസം 500 വീടി കെട്ടു. എത്ര കിട്ടും പൈസ? പൈസ ആഴ്ചയിൽ 200 രൂപ കിട്ടും. ചിലവ് എടുക്കാല ജീവിക്കാൻ എന്തെങ്കിലും ആരട്ടെ ചൊല്ലിട്ട് പിടിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയെങ്കിൽ ആയി. നിങ്ങൾക്ക് വീട് കെട്ടിത്തന്നാരാ? സായിറാം ഭട്ട്. എത്ര കൊല്ലായി വീട് കിട്ടിയിട്ട്? 14 കൊല്ലമായി. നിങ്ങൾക്ക് അന്ന് വീടൊന്നും ഇല്ലാതിരുന്നോ? ഉണ്ടായി, മുലിയിട്ട വീടുണ്ടായത്. അത് തന്നെ മുലിയിട്ട വീട് തന്നെ മുലിക്ക് ഇടാൻ സാധ്യയില്ലഞ്ഞിട്ട് നമ്മളെ കൈയാഞ്ഞിട്ട് അതിൽ പൈസ തന്നിട്ട് ഞങ്ങൾ മുലിയിട്ടത്. അതിൽ പിന്നെയാണ് ഞാൻ ഈ മോളെ പ്രസവിച്ചിട്ട് 3-ാം മാസത്തിൽ കയ്യാതെ കുഞ്ഞിര് അടുക്ക് കൊണ്ടുപോയിട്ടാകുമ്പോൾ അതിൽ പറഞ്ഞ് നിൽക്ക് വീട് കെട്ടി തരാനിട്ട്. അപ്പം അതിൽ വീട് കെട്ടി തരണം ആകെ. സ്വാമി, വീടില്ലാത്ത പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ തുടങ്ങിയല്ലോ. അതെ. ഇപ്പോ ഇന്നലെ 182ാമത്തെ വീട് താക്കോൽദാനം കൊടുത്തു. ശരി. അപ്പൊ ആദ്യത്തെ ഇതിന് തുടക്കമായിട്ടുള്ള ആദ്യം 1ാമത്തെ വീട് ആർക്കാണ് കൊടുത്തത്? എങ്ങനെയാ അതിന്റെ സാഹചര്യം? ആദ്യം 1ാമത്തെ വീട് കൊടുത്തത് കുണ്ടിയാന എന്ന പേര്, പിന്നോക്കം വർഗത്തിൽപ്പെട്ട ആള്.
ആ മനുഷ്യന് ഒരു ദിവസം കാറ്റ് മയക്ക് ചെറ്റപ്പുര ഉണ്ടായത്, ചെറ്റപ്പുര മനസ്സിലാവില്ലേ, അതിലുണ്ടായത് അത് കാറ്റിന് പാറിപ്പോയി. വേറെ ഒരു നിവൃത്തിയില്ല മനുഷ്യന്. അപ്പോൾ ഇവൻ വന്നിട്ട് കവുങ്ങ് വേണോ ഓല വേണോ എന്നെല്ലാം അന്വേഷിച്ചു. ഇവന് കൊല്ലവും ഞങ്ങൾ കവുങ്ങ് ഓലെല്ലാം കൊടുക്കലുണ്ട്, അങ്ങനെ തേച്ചും കൊടുക്കണത്. ഇതാവില്ല എന്ന് തോന്നി എനിക്ക്. അപ്പം ഞാൻ മോനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവന് ഇനി ഈ ഓല കവുങ്ങ് പിന്നെ ഈ കവുങ്ങിൻ്റെ മടലുണ്ടല്ലോ അതെല്ലാം കൊടുക്കുന്നത് വേണ്ട, അവന് വീടെൻ്റെ കെട്ടി കൊടുക്കാമെന്നില്ലേ. അപ്പം മോൻ ചോദിച്ചു, അച്ഛാ ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് പൈസ ഉണ്ട് ചോദിച്ചു. ഞാൻ കാശിക്ക് പോകാൻ വേണ്ടി ഒരു 35,000 ഉറുപ്പ്യ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത ഏതോ ദിവസം പോകാൻ തീരുമാനിച്ചിട്ടും ഉണ്ടായി, ഞാനും എൻ്റെ ഭാര്യയും. അപ്പോൾ ആവും ഈ സംഭവം. ഞാൻ പറഞ്ഞു കാശ് വേണ്ട, കാശിൻ്റെ പകരം അവന് വീട് കെട്ടി കൊടുക്കുക. അങ്ങനെ ആ കാശിക്ക് വേണ്ടിയ പോണ്ട പണത്തിൽ തന്നെ വീട് കെട്ടി കൊടുത്തു. അതിനോട് കൂടെ തുടങ്ങിയത്. അപ്പം അതിനെ കൊണ്ടേ പൂർത്തിയായില്ല, കുറച്ച് പൈസ കൂട്ടേണ്ടി വന്നു. ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശ്ചന്നോ വരവരദ ശ്രീനാഥനാഥീശ്വരായ നമഃ. സായിറാം ഭട്ടിന്റെ കാർമ്മികത്വത്തിൽ സമൂഹ വിവാഹം നടത്തിക്കൊടുക്കുന്നു. പാവപ്പെട്ട എത്രയോ യുവതീ യുവാക്കൾക്ക് ഈ സാമൂഹ്യ സേവനത്തിലൂടെ മംഗല്യഭാഗ്യം കൈവന്നിരിക്കുന്നു. അച്ഛൻ എന്തെല്ലാം ചെയ്തുകൊണ്ടുണ്ട്, അതിനെ ഞങ്ങൾ ഇനിയും കണ്ടിന്യൂ ചെയ്യും. അത് കണ്ടിന്യൂ ചെയ്തു ഞങ്ങളെ നാട്ടിലെ എല്ലാവർക്കും അത് പ്രയോജനം ലഭിക്കാൻ വേണ്ടിയിട്ട് അതിനുണ്ട എല്ലാ ഭാവിയിലും ചെയ്യും. അതുപോലെ നമ്മളെ നാട് നല്ലതാക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം സാധിക്കും അതെല്ലാം ഞാനും അല്ല, ഇപ്പോൾ സ്വാമിക്ക് ധാരാളം ചിലവ് വരുന്നുണ്ട്, ഇത്രയും പണച്ചിലവ് വരുന്നുണ്ട്. ഈ പണം എങ്ങനെ കണ്ടെത്തുന്നു? നിങ്ങൾ ആടെ ഞാൻ അധ്വാനിക്കുന്നത് കണ്ടവർ എൻ്റെ ഏകദേശം നാളിലൊരു 5 മണിക്കൂർ റെസ്റ്റ് എടുക്കും ഞാൻ രാത്രി. അപ്പോൾ പിന്നെ ആ 5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു 1.5 ഇല്ലെങ്കിൽ 2 മണിക്കൂർ എൻ്റെ നിത്യകർമ്മങ്ങളോ പ്രാർത്ഥനയോ കുളിയോ എല്ലാം കൂടിയിട്ട് ഒരു 1.5 മണിക്കൂറോ 2 മണിക്കൂറോ പോകും. അപ്പോൾ 7 മണിക്കൂർ അങ്ങനെ 24-ന് 7 പോയെങ്കിൽ 17 മണിക്കൂർ ഞാൻ അധ്വാനിക്കുന്നു. പല കൃഷിയും ചെയ്യും, അതിനെ കൊണ്ട് വരുന്ന ആദായം എടുക്കും. 1 ഇഞ്ച് സ്ഥലം വെറുതെ വിടില്ല. അതിന് എന്തെല്ലാം ടെക്നിക്ക് വേണോ അതെല്ലാം ചെയ്യും. ഇപ്പോൾ റബ്ബർ, അടക്ക, തേങ്ങ, കശുവണ്ടി, കൊക്കോ എല്ലാ കൃഷിയും ഉണ്ട്. ആ കൃഷിനെ കൊണ്ടുവരുന്ന ആദായമുണ്ട്. കൂടാതെ ഞാൻ ഈ ജ്യോതിഷോ ഒരു അസുഖത്തിന് മാറാത്ത സുഖക്കേട് എൻ്റെ അടുത്ത് വന്നിട്ട് മാറിപ്പോയെങ്കിൽ ഒരു സന്തോഷിച്ചിട്ട് ഒരു ദക്ഷിണ കൊടുക്കും. അതും ഞാനെല്ലാം ഇതിനെ ഉപയോഗിക്കും. അങ്ങനെ ആകുമ്പോൾ വേണ്ടത്ര ചിലവിന് വേണ്ടി പൈസ ഉണ്ടാവും. കാസർഗോഡ് ജില്ലയിൽ ജാമിയ സാദിയ അറബി കോളേജിൽ പഠിക്കാൻ വന്ന കൂട്ടത്തിൽ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വന്ന സമയത്ത് കളരിയുടെ ഒരാഗ്രഹം ഉണ്ടാവുകയും അങ്ങനെ ബഹുമാനപ്പെട്ട സ്വാമി 28 വർഷത്തോളം ഈ കലയിൽ മുങ്ങിക്കളിച്ച ഒരാളാണ് കേൾക്കുകയും അങ്ങനെ അതിനെപ്പറ്റി മനസ്സിലാക്കാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ മകനെ ദീർഘകാലം ഒരു 6-6.5 കൊല്ലത്തോളം പഠിപ്പിക്കേണ്ട ഒരു ഭാഗ്യം കിട്ടി.
ഒരുപാട് സ്വാമിമാരെ പരിചയമുണ്ടെങ്കിലും അതിൽ നിന്ന് മൂപ്പർ വിഭിന്നമായത് മൂപ്പർ ദൈവത്തെ കാണുന്നത് ഇവിടുത്തെ ജനങ്ങൾക്കുള്ള സേവനം കൊണ്ടാണ്. ഇതാണ് ഞാനും ആഗ്രഹിക്കുന്നൊരു സേവനം. ഇത് അദ്ദേഹത്തിൽ കണ്ടു, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. അശ്രാന്ത പരിശ്രമങ്ങൾക്കിടെ വീണുകിട്ടുന്ന ഇടവേളകൾ. ജീവിത സായാഹ്നത്തിലും സായിറാം ഭട്ടിന്റെ ഊർജം സഹധർമ്മിണിയായ ശാരദാമ്മയാണ്. ഏകാന്തമായ വഴികളിലൂടെ ഈ കർമ്മയോഗി തൻ്റെ അനന്തമായ യാത്ര തുടരുകയാണ്.